ഹലോ ഫ്രണ്ട്സ്, ടെക് ആൻഡ് ട്രാവൽ വൈബ്സിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ പെറ്റ്സ് വേൾഡായ JTS പെറ്റ്സ് വേൾഡിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ കിഡ് വെറൈറ്റിയും എണ്ണാൻ പോലും പറ്റാത്ത അത്രയും ധാരാളം ബ്രീഡ്സ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു ബ്രീഡ് വരുന്നത് കൊനൂറാണ്. ഈ ഒരു കൊനൂർ വെറൈറ്റി ജാൻഡിയ കൊനൂറാണ്. അഡൽട്ട് പെയർ ഏകദേശം 23,000 രൂപയാണ് വില വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വെറൈറ്റിയെ പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു വെറൈറ്റിയാണ് സൺ കൊനൂർ വെറൈറ്റീസ്. അപ്പോൾ നമുക്ക് ഇവിടെ ബ്രീഡിംഗ് പെയർസ് ഒക്കെ അവൈലബിൾ ആണ്. 24,000 രൂപ മുതൽ 45,000 രൂപ വരെ നമുക്ക് ബ്രീഡിംഗ് പെയർസ് ഇവിടെ ലഭ്യമാണ്. ഇവിടെ DNA കാര്യങ്ങളൊക്കെ ചെയ്ത പെയർസും കൺഫേം ബ്രീഡിംഗ് പെയർസൊക്കെ ലഭ്യമാണ്. ഈ ഒരു ബ്രീഡിൻ്റെ പ്രത്യേക കളറ് കൂടും തോറും ഇതിൻ്റെ പ്രൈസും കൂടും. ഞാനിവിടെ വന്നപ്പോൾ തന്നെ ധാരാളം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എടുത്ത വീഡിയോസാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. അതുപോലെ എടുത്തു പറയേണ്ട കാര്യം, എല്ലാ ബേർഡ്സും നല്ല ഹെൽത്തിയും നല്ല ആക്റ്റീവുമാണ്. അതുപോലെ തന്നെ ഈ JTS പെറ്റ്സ് വേൾഡിൽ നിന്ന് നമുക്ക് കൊറിയർ ഫെസിലിറ്റി എല്ലാം അവൈലബിൾ ആണ്. കേരളത്തിന് എവിടെയാണെങ്കിലും അല്ലെങ്കിൽ കേരളത്തിൽ പുറത്താണെങ്കിലും ഞാൻ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ തോംസേട്ടനായിട്ട് കണക്ട് ചെയ്ത് അപ്പോൾ നിങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേർഡ്സ് ബ്രീഡിംഗ് പെയർസ് വേണമെങ്കിൽ ബ്രീഡിംഗ് പെയർസ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭ്യമാണ്. അതായത് ധാരാളം വെറൈറ്റി ബേർഡ്സ് നമുക്ക് ഞാനിവിടെ 1 by 1 ആയിട്ട് കാണിക്കാം. ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നല്ലൊരു റീച്ചായൊരു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ലിങ്കും ഞാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ട്രാൻസ്പോർട്ട് ഫെസിലിറ്റി വരെ JTS പെറ്റ് വേൾഡിൽ അവൈലബിൾ ആണ്. അപ്പോൾ അടുത്ത ഒരു വെറൈറ്റി വരുന്നത് ഇത് കൊനൂറ് വെറൈറ്റി തന്നെ, യെല്ലോ ഷെയ്ഡ് കൊനൂറും അതുപോലെ തന്നെ ഇതിനടുത്തായിട്ട് പൈനാപ്പിൾ കൊനൂറുണ്ട്. യെല്ലോ ഷെയ്ഡ് കൊനൂറ് കൺഫേം പെയർ, അതായത് ബ്രീഡിംഗ് പെയർ DNA ഒക്കെ ഉള്ളത് 8,000 രൂപ മുതൽ 12,000 രൂപ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ വിത്തൗട്ട് DNA 7,500 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ പൈനാപ്പിൾ കൊനൂറാണെങ്കിൽ DNA, അതായത് കൺഫേം പെയർ DNA 9,500 തൊട്ട് 13,000 രൂപയാണ്. അതുപോലെ തന്നെ DNA ഇല്ലാണ്ടാണെങ്കിൽ 9,000 രൂപയ്ക്കും നമുക്ക് ഇവിടെ നിന്ന് ലഭ്യമാണ്. അത്രയും നല്ല ഒരു ക്വാളിറ്റി ഉള്ള ബേർഡ്സും DNA ഉള്ളതൊക്കെ നമുക്ക് ഇവിടെ ഒന്നിലെ ഡയറക്റ്റ് ഇവിടെ വന്ന് നോക്കി വാങ്ങിക്കാം. അല്ലെങ്കിൽ നമുക്ക് തോംസേട്ടനായിട്ട് കോൺടാക്ട് ചെയ്താൽ ഉള്ള സ്റ്റോക്കിൻ്റെ വീഡിയോസൊക്കെ നിങ്ങളുടെ വാട്സപ്പിലിട്ട് അതുവഴി നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കൊറിയറായിട്ട് വേണമെങ്കിൽ കൊറിയറായിട്ട് ലഭിക്കാം. അപ്പോൾ ഇവിടെ 8 മാസം തൊട്ട് 1.5 വയസ്സ് വരെ പ്രായമുള്ള കൊനൂറ് അവൈലബിൾ. ഈ കാണുന്നത് ബ്ലൂ ആൻഡ് ഗോൾഡ് മെക്കൗഡ് ഒരു ചിക്കാണ്. സ്റ്റാർട്ടിങ് വരുന്നത് വിത്ത് DNA 1,10,000 അതുപോലെ പ്രായവും DNA ഒക്കെ കണക്കിലെടുത്ത് 1,30,000-40,000 ഒക്കെ റേഞ്ച് വരും. അടുത്തതായി ഗ്രേ പാരറ്റ് ആണ്. ഏറ്റവും കൂടുതൽ വേർഡ്സ് സംസാരിക്കുന്ന ഒരു ഇനാണ് ഗ്രേ പാരറ്റ്. നമുക്ക് നന്നായിട്ട് ഇണക്കി വളർത്താം. ഹാൻഡ് ഫീഡിങ് ചിക്കന് 38,000 തൊട്ട് 40,000 രൂപയാണ് റേറ്റ്. അതുപോലെ ടൈമഡ് ആയിട്ട്, അതായത് സെൽഫ് ഈറ്റിംഗ് ആയിട്ടുള്ള പെയറിന് 1 ലക്ഷം തൊട്ട് 1,30,000 രൂപ 40,000 രൂപ വരെ വിലയുണ്ട്. എന്നാൽ നമുക്ക് JTS പെറ്റ്സ് വേൾഡിൽ 90,000 രൂപയ്ക്കും കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു വെറൈറ്റിയാണ് ലെഡ് ലോറി. അപ്പോൾ ഇവിടെ ധാരാളം വെറൈറ്റീസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഞാൻ വന്നപ്പോൾ സ്റ്റോക്ക് ഈ ഒരു റെഡ് ലോറിയാണ്. 1 ലക്ഷം രൂപ വരെയാണ് പെയറിന് റേറ്റ് വരുന്നത്. പക്ഷേ നമുക്ക് ഇവിടെ നിന്ന് 80,000 രൂപയ്ക്ക് കിട്ടുന്നതാണ്. തോംസേട്ടനായിട്ട് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് പല വിധത്തിലുള്ള ലോറീസ് നിങ്ങൾക്ക് വാങ്ങിക്കാം. അതുപോലെ നമുക്ക് ഇവിടെ നിന്ന് കൊനൂർ ഐറ്റംസിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്സ് ഒക്കെ അവൈലബിൾ ആണ്. പൈനാപ്പിൾ കൊനൂറ്, ഗ്രീൻ ചിക്ക്, യെല്ലോ ഷെയ്ഡ് കൊനൂറ്, ബ്ലൂ ഗ്രീൻ ചിക്ക്, അതുപോലെ പല രീതിയിലുള്ള ചിക്സ് നമുക്ക് ഇവിടെ നിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ റേറ്റ് വരുന്നത് 3,000 തൊട്ട് 5,000 രൂപ വരെയാണ്. നമുക്ക് ക്വാളിറ്റി അനുസരിച്ച് നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വരുന്നത് നമുക്ക് കോക്ടെയിലിൻ്റെ ചിക്സ് ആണ്. അപ്പോൾ നമുക്ക് കോക്ടെയിലിൻ്റെ ചിക്സ് ഒന്ന് നോക്കാം. അപ്പോൾ കോക്ടെയിലിൻ്റെ ചിക്സ് വരുന്നത് 1,200 തൊട്ട് 2,000-2,200 വരെ നമുക്ക് ഹാൻഡ് ഫീഡ് ചിക്സ് അവൈലബിൾ ആണ്. ഈ ഒരു പ്രായത്തിൽ നമുക്ക് ഈ ഹാൻഡ് ഫീഡ് ചിക്സ് ഒക്കെ നല്ല രീതിയിൽ തന്നെ ടൈംഡ് ആയിട്ട് വളർത്താവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും സംസാരിപ്പിക്കണമെങ്കിൽ ഈ ഒരു പ്രായത്തിലാണ് നമുക്ക് അതിന് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടല്ലോ, കിഡു സംഭവമല്ലേ, എത്ര വെറൈറ്റി ബ്രീഡ്സ് നമ്മളിപ്പോൾ പരിചയപ്പെട്ടു.
അപ്പോൾ ഈ ഒരു വെറൈറ്റിയാണ് കൊനൂറിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്സ് ആണ്. 7500 രൂപ തൊട്ട് പെർ പീസ് അവൈലബിൾ ആണ്. അതായത് 35 ദിവസം തൊട്ടാണ് ഇവിടെ ഹാൻഡ് ഫീഡ് ചിക്സിനെ കൊടുത്തു തുടങ്ങുന്നത്. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹാൻഡ് ഫീഡിങ് ചിക്സ്. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ നേരത്തെ പറഞ്ഞ പോലെ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ടൈം ചെയ്ത് വളർത്താവുന്നതാണ്. അപ്പോൾ പെർ പീസ് 7000 രൂപ 7500 രൂപയാണ് പറയുന്നത്. അതായത് ഇതിൻ്റെ ഒരു അഡൽട്ട് പെയറിനൊക്കെ വരുമ്പോൾ 28000 30000 രൂപയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ പ്രായത്തിലൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് സംസാരിപ്പിക്കുകയാണെങ്കിൽ സംസാരിപ്പിക്കാം. അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ടൈം ചെയ്തെടുത്ത് വളർത്താനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അടുത്ത ഒരു വെറൈറ്റി നമുക്ക് പരിചയപ്പെടാം. ഇത് ഹാംസ്റ്ററാണ്, അതായത് സിറിയൻ ഹാംസ്റ്ററാണ്. ഇതിൽ ഗോൾഡും ഉണ്ട് സിൽവറും ഉണ്ട്. അതായത് ജോഡി 1200 രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ്. അത് 2000 രൂപ വരെയുള്ള പെയർസ് നമുക്ക് ഇവിടെ നിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് അടുത്ത ഒരു വെറൈറ്റി കാറ്റ്സിൻ്റെ സെക്ഷനാണ്. അതായത് പേർഷ്യൻ കാറ്റ്സിൻ്റെ സെക്ഷനാണ്. നല്ല ഒരു വെറൈറ്റി, നല്ല ഒരു കളക്ഷൻ തന്നെ പേർഷ്യൻ കാറ്റ്സിൻ്റെ നമുക്ക് ഇവിടെ നിന്ന് അവൈലബിൾ ആണ്. അതായത് സെമി പഞ്ച്, ഡോൾ ഫേസ്, എക്സ്ട്രീം പഞ്ച്, ഇങ്ങനെ പല ടൈപ്പിലുള്ള പേർഷ്യൻ കാറ്റ്സ് നമുക്കിവിടെ നിന്ന് അവൈലബിൾ ആണ്. ഡോൾ ഫേസ് ഒക്കെ ആണെങ്കിൽ ഏകദേശം 5000 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ സെമി പഞ്ച് വരുന്നത് 6000 to 9000 രൂപ വരെയും. അതുപോലെ എക്സ്ട്രീം പഞ്ച് ആണെങ്കിൽ 15000 മുതൽ 20000 രൂപ വരെയാണ് റേറ്റ് വരുന്നത്. അതോരോ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അനുസരിച്ച്. അപ്പോൾ ഞാൻ കുറച്ച് ഷോർട്സ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാവുന്ന അപ്പോൾ ഇനി അടുത്ത് നമുക്ക് കുറച്ച് നായ്ക്കുട്ടികളൊന്ന് പരിചയപ്പെട്ടാലും. അപ്പോൾ ഈ ഒരു വെറൈറ്റി വരുന്നത് ലാബാണ്. അതായത് ലാബ്രഡോറിൻ്റെ 45 ദിവസം പ്രായമെത്തിയ പപ്പീസാണ്. അതായത് പേപ്പേഴ്സ് ഇല്ലാണ്ട്, അതായത് KCI സർട്ടിഫൈഡ് ആയിട്ടുള്ള പേപ്പേഴ്സ് ഇല്ലാണ്ട് 7000 രൂപ മുതൽ 13000 രൂപ വരെയാണ് റേറ്റ് വരുന്നത്. KCI സർട്ടിഫൈഡ് പേപ്പേഴ്സ് ആണെങ്കിൽ 14000 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ അടുത്ത ഒരു വെറൈറ്റിയാണ് പൊമറേനിയൻ എന്നും പറയും. അതായത് 45 ദിവസം പ്രായമുള്ളത് 4500 രൂപ മുതൽ 6000 രൂപ വരെയാണ് റേറ്റ് വരുന്നത് ഇവിടെ.
അപ്പോൾ ഈ ഒരു വെറൈറ്റി വരുന്നത് പഗ്ഗിൻ്റെ കുട്ടിയാണ്. ഈ ഒരു പഗ്ഗിൻ്റെ കുട്ടിക്ക് കേസ് പേപ്പർ ഇല്ലാത്തതാണ്. നമുക്ക് ഇവിടെ നിന്ന് 8500, അതായത് 45 ദിവസം പ്രായമുള്ളത് 8500 റേറ്റിൽ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. KCI സർട്ടിഫൈഡ് പേപ്പർ ഉള്ളത് നമുക്ക് ഇവിടെ നിന്ന് ലഭ്യമാണ്. അപ്പോൾ അടുത്ത ഒരു വെറൈറ്റി നമുക്ക് പരിചയപ്പെട്ടാലോ? അപ്പോൾ അടുത്ത ഒരു വെറൈറ്റിയാണ് ഡോവർമാൻ. അതായത് 40 ദിവസം പ്രായമായ ഈ ഒരു പപ്പിക്ക് 9000 രൂപയാണ് വിത്തൗട്ട് പേപ്പർ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏതാണെന്ന് വെച്ചാൽ തോംസേട്ടനായിട്ട് കോൺടാക്ട് ചെയ്ത് വിളിക്കും. അപ്പോൾ ഇനിയൊരു കിഡ് വെറൈറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് ഹെലികോപ്റ്റർ ബഡ്ജീസ്. ഇതിൻ്റെ റേറ്റ് 4000 തൊട്ട് 12000 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു വെറൈറ്റിയാണ് ഫാൻസി ഫിഞ്ചസ്. അപ്പോൾ സ്റ്റാർട്ടിങ് 350 രൂപ തൊട്ട് 20000 30000 രൂപയാണ് വില വരുന്നത്. അപ്പോൾ നോക്കിയൊക്കെ നല്ല കിഡ് വെറൈറ്റീസൊക്കെ ഈ JTS പെറ്റ്സ് വേൾഡിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വന്നാൽ തന്നെ ഇഷ്ടം പോലെ സമയവും പോവും. അതുപോലെ തന്നെ ധാരാളം പക്ഷികളും കാര്യങ്ങളൊക്കെ നമുക്ക് തിരഞ്ഞെടുക്കാൻ വരെ നമുക്ക് കൺഫ്യൂഷനാവും. അത്രയും വെറൈറ്റി പെറ്റ്സും അതുപോലെ തന്നെ ഫിഞ്ചസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇവിടെയും കൊണ്ടൊന്നും തീർന്നില്ല കേട്ടാ. ഇത് കണ്ട ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെ കിഡ് വെറൈറ്റി പെയേഴ്സൊക്കെ ഏത് കളറ് വേണമെന്ന് തിരഞ്ഞെടുത്താൽ മതി. അതായത് ഇവിടെ സ്റ്റാർട്ടിങ് 2000 രൂപ തൊട്ട് 15000 രൂപ വരെയാണ് ഇവിടെ റേറ്റ് വരുന്നത്. കണ്ടോ എന്ത് കിഡ് ഐറ്റംസ് അല്ലേ, എത്ര കളേഴ്സും എത്ര വെറൈറ്റീസാണ് അവൈലബിൾ. അപ്പോൾ ഈ കാണുന്ന പെയേഴ്സൊക്കെ കണ്ടോ നല്ല ഹെൽത്തി ആയിട്ടുള്ള പെയേഴ്സും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ നല്ല കിടുക്കാച്ചി പെയർ മൊയിൽ കുട്ടികൾ നമ്മൾക്ക് ഇവിടെ നിന്ന് ലഭ്യമാണ്. പെയറിന് 300 രൂപ തൊട്ട് 600 700 വരെ ഓരോ കളേഴ്സും ക്വാളിറ്റി അനുസരിച്ച് വ്യത്യാസം വരാം. കണ്ടോ നല്ല ഹെൽത്തി ആയിട്ടുള്ള കുട്ടികളും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ JTS പെറ്റ്സ് വേൾഡിൽ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള ഷേപ്പിലായാലും നമ്മൾ പറയുന്ന തരത്തിൽ നമുക്ക് ഇവിടെ, അതായത് ഇവിടെ പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. പല രീതിയിലുള്ള കൂടുകളാണെങ്കിലും ബ്രീഡിംഗ് ബോക്സ് ആണെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് പണിത് തരുന്നതാണ്. കണ്ടോ നല്ല ഒരു കിടു വെറൈറ്റി തന്നെ കൂടുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഈ കൂടുകളുടെ കളക്ഷനൊക്കെ ഒന്ന് നോക്കിയാലോ.